നമസ്കാരം സുഹൃത്തുക്കളെ, ടിപ്സ് ആൻഡ് ട്രിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. പി എസ് സി പ്ലസ് ടു ലെവൽ പ്രിലിംസിൻ്റെ 10-ാം തീയതി നടന്ന പി എസ് സി പ്ലസ് ടു ലെവൽ പ്രിലിംസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ആണ്. അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യനും അതിൻ്റെ 4 ഓപ്ഷൻസും വിശദീകരിച്ച് തന്നെയാണ് ഡിസ്കസ് ചെയ്ത് പോകുന്നത്. 3 പാർട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഐ കാർഡിൽ കൊടുത്തേക്ക് നിങ്ങൾ പോയി കാണുക. ഇന്ന് 4-ാമത്തെ ഭാഗമാണ്. അപ്പോൾ 18-ാം തീയതിയാണ് അടുത്ത ഫേസ് എക്സാം. ഇനി 2-3 ദിവസം കൂടെ ഉള്ളൂ. എല്ലാവരും നന്നായിട്ട് തന്നെ റിവൈസ് ചെയ്തോളൂ. ഈ ക്വസ്റ്റ്യൻ പേപ്പറിനെ ബേസ് ചെയ്ത് തന്നെ പഠിച്ചോളാം. നിങ്ങൾക്ക് റിവിഷന് പറ്റിയൊരു ആപ്പ് ഞാൻ പറഞ്ഞുതരാം. പി എസ് സി ചലഞ്ചർ എന്നാണ് ആപ്പിൻ്റെ പേര്. ഈ ആപ്പിൻ്റെ പ്രത്യേകത എസ് സി ആർ ടി ഉൾപ്പെടെ ചാപ്റ്റർ വൈസായിട്ട് ഈ ആപ്പിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പോയി ചെക്ക് ചെയ്യുക. ഒരു ഗെയിമിൻ്റെ രൂപത്തിലാണ് ഈ ആപ്പ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ള പി എസ് സി ഉദ്യോഗാർത്ഥികളുമായിട്ട് നിങ്ങൾക്കൊരു ഗെയിമിൻ്റെ രൂപത്തിൽ തന്നെ ചലഞ്ചസിൽ ഏർപ്പെടാൻ പറ്റുന്നതാണ്. റിവിഷന് പറ്റിയ ബെസ്റ്റ് ആയിട്ടുള്ള ആപ്പാണ്. ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഒന്ന് പോയി ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ യോജക കലയിൽ ഉൾപ്പെടാത്തത് ഏത്? അപ്പോൾ താഴെ പറയുന്നവയിൽ യോജക കലയിൽ ഉൾപ്പെടാത്തത് ഏത്? ഉത്തരം പേശീകലയായിരുന്നു. പേശീകല. അപ്പോൾ യോജക കല എന്ന് പറഞ്ഞാൽ എന്താണ്? കണക്റ്റീവ് ടിഷ്യൂ ആണ് യോജക കല. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട പോയിന്റ്സ് നോക്കാം. മറ്റ് കലകളെ പരസ്പരം ബന്ധിപ്പിക്കുകയോ അവയ്ക്ക് താങ്ങായി വർത്തിക്കുകയോ ചെയ്യുന്ന കലകളാണ് യോജക കലകൾ. അപ്പോൾ കണക്റ്റീവ് ടിഷ്യൂസ് എന്ന് പറഞ്ഞാൽ എന്താണ്? മറ്റ് കലകളെ പരസ്പരം ബന്ധിപ്പിക്കുകയോ അവയ്ക്ക് താങ്ങായി വർത്തിക്കുകയോ ചെയ്യുന്ന കലകളാണ് യോജക കലകൾ. യോജക കലകൾക്ക് ഉദാഹരണമാണ് രക്തം. രക്തം ഒരു കണക്റ്റീവ് ടിഷ്യൂ ആണ്. അസ്ഥി, തരുണാസ്ഥി. തരുണാസ്ഥി എന്ന് പറഞ്ഞാൽ കാർട്ടിലേജ്. നമ്മുടെ ചെവിയിലും മൂക്കിലൊക്കെയുള്ള അസ്ഥികളുണ്ടല്ലോ, അത് കാർട്ടിലേജ് ആണ്. പിന്നെ നാരുകല. നാരുകല എന്ന് പറയുമ്പം ഫൈബ്രസ് ടിഷ്യൂ, രക്തം തുടങ്ങിയവ. അപ്പൊ അസ്ഥി, തരുണാസ്ഥി, നാരുകല, രക്തം, ഇതെല്ലാം എന്താണ്? യോജക കലയാണ്. അപ്പൊ നമ്മുടെ ഓപ്ഷനിൽ ഇത് 4 ഉണ്ടായിരുന്നു. അതായത് തരുണാസ്ഥി ഉണ്ടായിരുന്നു, രക്തം ഉണ്ടായിരുന്നു, നാരുകല ഉണ്ടായിരുന്നു. അതിൽ ഇല്ലാത്തത് ഏതാ? പേശീകല. അപ്പൊ പേശീകല എന്തല്ല? യോജക കലയല്ല. ശരീരത്തിന് താങ്ങും സംരക്ഷണവും ആകൃതിയും നൽകുന്നത് അസ്ഥിയും തരുണാസ്ഥിയുമാണ്. ശരീരത്തിൻ്റെ ചലനത്തിന് സഹായിക്കുന്നതും അസ്ഥിയും തരുണാസ്ഥിയും ചേർന്നിട്ട് തന്നെയാണ്. ഇനി എന്താണ് നാരുകല അഥവാ ഫൈബ്രസ് ടിഷ്യൂ? ഇതര കലകളെ ബന്ധിപ്പിക്കുന്ന യോജക കലകളാണ് നാരുകല. ഇതര കലകളെ ബന്ധിപ്പിക്കുന്ന യോജക കലകളാണ് നാരുകല. രക്തം, രക്തത്തിൻ്റെ പ്രത്യേകത പദാർത്ഥ സംവഹനം, മെറ്റീരിയൽ ട്രാൻസ്പോർട്ടിന് ഹെൽപ്പ് ചെയ്യുന്നു. രോഗപ്രതിരോധം, രോഗപ്രതിരോധം, WBC അല്ലേ, വൈറ്റ് ബ്ലഡ് സെൽസ് ആണ് രോഗപ്രതിരോധത്തിന് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും പോയിന്റ്സ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തിരിക്കുക. ഇനി 1-2 എക്സ്ട്രാ പോയിന്റ്സ്. ടെൻഡനുകൾ, എന്താണ് ടെൻഡൻസ് എന്ന് പറഞ്ഞാൽ? ടെൻഡൻസ് എന്ന് പറഞ്ഞാൽ പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്നു. അതായത് മസിൽസിനെ ബോൺസുമായിട്ട് ബന്ധിപ്പിക്കുന്നത് ടെൻഡനുകളാണ്. അസ്ഥികളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന യോജക കലയാണ് സ്നായുക്കൾ. അസ്ഥികളെ പരസ്പരം ബന്ധിപ്പിക്കുന്നത് സ്നായുക്കൾ അഥവാ ലിഗമെൻസ് ആണെന്നുള്ള കാര്യം ഓർക്കുക. കണ്ണുകളെയും വൃക്കകളെയും തൽസ്ഥാനത്ത് ഉറപ്പിച്ചു നിർത്തുന്ന യോജക കല നാരുകലകളാണ്. അപ്പം കണ്ണിനെയും അതുപോലെ വൃക്കകളെയും തൽസ്ഥാനത്ത് ഉറപ്പിച്ചു നിർത്തുന്ന യോജക കലകൾ ഏതാണ്? നാരുകലകളാണെന്ന് പ്രത്യേകം നോട്ട് ചെയ്യുക. ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നതും ഏറ്റവും വൈവിധ്യമാർന്നതുമായ കല യോജക കലയാണ്. അപ്പം ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കല ഏതാണ്? കണക്റ്റീവ് ടിഷ്യൂ ആണ്. ശരീരത്തിലെ അങ്ങോളം ഇങ്ങോളം ഉള്ള ഓർഗൻസിനെ എല്ലാം കണക്ട് ചെയ്ത് നിർത്തുന്ന ഏതാണ്? യോജക കലയാണ്. അപ്പോൾ ഇത്രയും പോയിന്റ്സ് ഇതുമായിട്ട് റിലേറ്റ് ചെയ്യുക. ടെൻഡൻ ഓർക്കുക, സ്നായുക്കൾ, സ്നായുക്കൾ എന്ന് പറയുമ്പോഴത്തേക്കും ലിഗമെൻസ്, അതിൻ്റെ കാര്യവും ഓർക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഇന്ത്യയുടെ സുഗന്ധ വൃക്ഷം എന്നറിയപ്പെടുന്ന സസ്യം ഏതാണ്? ഇന്ത്യയുടെ സുഗന്ധ വൃക്ഷം എന്നറിയപ്പെടുന്ന സസ്യം അഗർവുഡാണ്. അപ്പം ഇതിൽ അഗർവുഡിൻ്റെ മലയാളമാണ് അഖിൽ. അഖിലും ഓപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ PSC പക്ഷേ പ്രൊഫഷണൽ ആൻസർ കീയിൽ അഗർവുഡാണ് ആൻസറായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിന് ഫൈനൽ കീ വരുമ്പം എന്താകും എന്നറിയത്തില്ല. എന്തായാലും PSC നൽകിയ ഉത്തരം ഇന്ത്യയുടെ സുഗന്ധ വൃക്ഷം അഗർവുഡാണ്. അഗർവുഡിൻ്റെ മലയാളമാണ് അഖിൽ. ഇനി 2-3 വിശേഷണങ്ങൾ നോക്കാം. പ്രകൃതിയുടെ ടോണിക് എന്നറിയപ്പെടുന്നത് ഏത്തപ്പഴമാണ്. അപ്പം പ്രകൃതിയുടെ ടോണിക് എന്നറിയപ്പെടുന്നത് ഏതാണ്? ഏത്തപ്പഴം. സ്വർഗീയ ഫലം എന്നറിയപ്പെടുന്നത് കൈതച്ചക്കയാണ്. സ്വർഗീയ ഫലം എന്നറിയപ്പെടുന്നത് ഏതാണ്? കൈതച്ചക്കയാണ്. 1000 ആവശ്യങ്ങൾക്കുള്ള മരം തെങ്ങ്.
ആയിരം ആവശ്യങ്ങൾക്കുള്ള മരം ഏതാണ്? തെങ്ങാണ്. ഇന്ത്യയുടെ സുവർണ നാര് ചണമാണ്, ജൂട്ടാണ് ഇന്ത്യയുടെ സുവർണ നാര്. എപ്പോഴും ബി എസ് സി ചോദിക്കാറുള്ളതാണ് ഇന്ത്യയുടെ സുവർണ നാര് എന്നറിയപ്പെടുന്നത് ഏതാണ്? ജൂട്ടാണ്. പിന്നെ യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത് പരുത്തിയാണ്. യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത് ഏതാണ്? പരുത്തിയാണ്. ഇത്രയും വിശേഷണങ്ങളൊന്ന് ഓർക്കുക. ഇനി നമ്മുടെ എസ് സി ആർ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിരിക്കുന്നത് സങ്കര ഇനങ്ങൾ, പ്രധാന സങ്കര ഇനങ്ങളാണ് പറയുന്നത്. അത് പ്രത്യേകം നോട്ട് ചെയ്തോളാം. തെങ്ങ്, തെങ്ങിൻ്റെ പ്രധാന സങ്കര ഇനങ്ങളാണ് ചന്ദ്രലക്ഷ, ലക്ഷഗംഗ, ചന്ദ്രശങ്കര. ചന്ദ്രലക്ഷ, ലക്ഷഗംഗ, ചന്ദ്രശങ്കര എന്നത് തെങ്ങാണ്, തെങ്ങ്. ഇനി നെല്ല്, നെല്ല് പവിത്ര, ഹ്രസ്വ, അന്നപൂർണ. പവിത്ര, ഹ്രസ്വ, അന്നപൂർണ ഇതെല്ലാം എന്താണ്? നെല്ലാണ്. പച്ചമുളക് ഉജ്വല, ജ്വാലാമുഖി, അനുഗ്രഹ. ഉജ്വല, ജ്വാലാമുഖി, അനുഗ്രഹ ഇതെല്ലാം എന്താണ്? പച്ചമുളകാണ്. വെണ്ട കിരൺ, അർക്ക, അനാമിക, സൽകീർത്തി. കിരൺ, അർക്ക, അനാമിക, സൽകീർത്തി ഇതെല്ലാം എന്താണ്? വെണ്ടയാണ്. വഴുതന സൂര്യ, ശ്വേത, ഹരിത, നീലിമ എല്ലാം കളേഴ്സ് ആണ്. സൂര്യ, ശ്വേത, ഹരിത, നീലിമ ഇതെല്ലാം എന്താണ്? വഴുതനയാണ്. തക്കാളി മുക്തി, അനഘ, അക്ഷയ. മുക്തി, അനഘ, അക്ഷയ എന്താണ്? തക്കാളിയാണ്. പാവൽ പ്രിയങ്ക, പാവൽ പ്രിയങ്ക. പയറ് ലോല, മാലിക, ഭാഗ്യലക്ഷ്മി, ജ്യോതിക. ലോല, മാലിക, ഭാഗ്യലക്ഷ്മി, ജ്യോതിക ഇതെന്താണ്? പയറാണ്. ഇത്രയുമാണ് ടെക്സ്റ്റിൽ കൊടുത്തിരിക്കുന്ന സങ്കര ഇനങ്ങൾ. പിന്നെ പി എസ് സി റിപ്പീറ്റ് ആയിട്ട് ചോദിക്കാറുള്ളത് തിലോത്തമ, തിലോത്തമ എള്ള്, എള്ളിൻ്റെ സങ്കര ഇനമാണ് തിലോത്തമ. കണ്ണാറ ലോക്കൽ ചുവന്ന ചീരയാണ്, കണ്ണാറ ലോക്കൽ എന്താണ്? ചുവന്ന ചീരയാണ്. തവളക്കണ്ണൻ നെല്ലാണ്, തവളക്കണ്ണൻ എന്താണ്? നെല്ലാണ്. അപ്പോൾ ഇത്രയും പോയിന്റ്സ് റിലേറ്റഡ് ആയിട്ട് ഓർത്തിരിക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ആദ്യ വൃക്കമാറ്റ ശസ്ത്രക്രിയ നടത്തിയത് ആരാണ്? ആദ്യ വൃക്കമാറ്റ ശസ്ത്രക്രിയ നടത്തിയത് ഡോക്ടർ ജോസഫ് ഇ മുറേയാണ്, ഡോക്ടർ ജോസഫ് ഇ മുറേ. അപ്പോൾ ലോകത്തിൽ ആദ്യമായി മാറ്റിവെക്കപ്പെട്ട അവയവമാണ് വൃക്ക. ലോകത്തിൽ ആദ്യമായിട്ട് മാറ്റിവെക്കപ്പെട്ട അവയവം ഏതാണ്? വൃക്കയാണ്. വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് നെഫ്രക്ടമി. നെഫ്രക്ടമി എന്നതാണ് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് പറയുന്ന പേര്. അണലിവിഷം ബാധിക്കുന്നത് വൃക്കയെയാണ്, അതായത് രക്തപരിയന വ്യവസ്ഥ. അപ്പോൾ അവയവം ചോദിച്ചാൽ വൃക്കയെയാണ് അണലിവിഷം ബാധിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കുക. ഇനി നമ്മുടെ ഓപ്ഷനിൽ ഡോക്ടർ വേണുഗോപാൽ ഉണ്ടായിരുന്നു. ഡോക്ടർ വേണുഗോപാലിനെ പറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്റ്റ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ത്യയിൽ ആദ്യമായിട്ട് ഹൃദയ ശസ്ത്രക്രിയ, ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത് ഡോക്ടർ വേണുഗോപാലാണ്. 1994 ഓഗസ്റ്റ് മാസം 3 അദ്ദേഹം ഇന്ത്യയിൽ ആദ്യമായിട്ട് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത്. ആ ഓഗസ്റ്റ് 3 ഇന്ത്യയിൽ ദേശീയ ഹൃദയ ശസ്ത്രക്രിയാ ദിനമായിട്ട് ആചരിക്കുന്നത്. 1994 ഓഗസ്റ്റ് 3 ശസ്ത്രക്രിയ നടത്തിയത്. ആ ഓഗസ്റ്റ് 3 ഇന്ത്യയിൽ ദേശീയ ഹൃദയ ശസ്ത്രക്രിയ ദിനമായിട്ട് ആചരിക്കുന്നത്. ഇനി ലോകത്തിൽ ആരാണ്? ഡോക്ടർ ക്രിസ്റ്റ്യൻ ബെർണാർഡാണ് ആദ്യമായിട്ട് ഹൃദയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയത്. അദ്ദേഹം 1967 ഡിസംബർ 3 നടത്തിയത് ശസ്ത്രക്രിയ നടത്തിയത് 1967 ഡിസംബർ 3. അതുകൊണ്ട് തന്നെ ഡിസംബർ 3 ലോക ഹൃദയ ശസ്ത്രക്രിയാ ദിനമായിട്ട് ആചരിക്കുന്നു. ഇനി കേരളത്തിൽ ആദ്യമായിട്ട് ഹൃദയ ശസ്ത്രക്രിയ നടത്തിയത് ആരാണ്? ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുരമാണ്. ആരാണ്? ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുരം. അദ്ദേഹം 2003 May 13 നടത്തിയത്. 2003 May 13. അപ്പോൾ ഈ 3 ഡോക്ടേഴ്സിൻ്റെ പേരും ഓർക്കുക. ലോകത്തിൽ ഡോക്ടർ ക്രിസ്റ്റ്യൻ ബെർണാർഡ്, ഇന്ത്യയിൽ ഡോക്ടർ വേണുഗോപാൽ, കേരളത്തിലാണെങ്കിൽ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുരം. ഇനി ബാക്കി 2 അധികം ഇമ്പോർട്ടൻ്റ് ആയുള്ള ആൾക്കാരല്ല. ഗംഗാധരൻ എന്ന് പറയുന്ന ഡോക്ടർ ഓങ്കോളജിസ്റ്റ് ആണ്. ഓക്കെ, അപ്പോൾ അത്രയാണല്ലോ പഠിക്കാനുള്ളത്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. മനുഷ്യ മസ്തിഷ്കത്തിൻ്റെ ശരാശരി ഭാരം, അപ്പോൾ മനുഷ്യ മസ്തിഷ്കത്തിൻ്റെ ശരാശരി ഭാരം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ മസ്തിഷ്കം, തലച്ചോറിൻ്റെ ശരാശരി ഭാരം 1400 ആണ്. ഇവിടെ ഓപ്ഷൻ പി എസ് സി നൽകിയ ഉത്തരം 1.3 to 1.4 kg. 1.3 to 1.4 kg ആണ് പി എസ് സി നൽകിയ ഉത്തരം. 1400 ആണ് കറക്റ്റ് ആയിട്ടുള്ള വെയിറ്റ്. 1.3 to 1.4 kg. ഇനി
രണ്ട് മൂന്ന് വാല്യൂസ് ആണ് പറയുന്നത്. മനുഷ്യൻ്റെ ശരീരത്തിലെ ബ്ലഡിലെ ഗ്ലൂക്കോസിൻ്റെ നോർമൽ വാല്യൂ എത്രയാണ്? 70 മുതൽ 110 മില്ലിഗ്രാം പെർ 100 മില്ലി ലിറ്റർ ഓഫ് ബ്ലഡാണ് ഗ്ലൂക്കോസിൻ്റെ നോർമൽ ലെവൽ. ബ്ലഡ് പ്രഷർ 120/80 mm of mercury ആണ്. 120 എന്ന് പറയുമ്പോഴത്തേക്കും സിസ്റ്റോളിക് പ്രഷറും 80 എന്ന് പറയുന്നത് ഡയസ്റ്റോളിക് പ്രഷറും ആണ്. 120/80 mm of mercury ആണ് ബ്ലഡ് പ്രഷർ നോർമൽ വാല്യൂ. കൊളസ്ട്രോള് അപ് ടു 200 മില്ലിഗ്രാം പെർ ഡി എൽ ആണ് കൊളസ്ട്രോളിൻ്റെ ലെവൽ. വൃക്ക, ഒരു വൃക്കയുടെ ഭാരം 150 ഗ്രാം ആണ്. മനുഷ്യ ശരീരത്തിലെ ഒരു വൃക്കയുടെ ഭാരം എത്രയാണ്? 150 ഗ്രാം ആണ്. തലച്ചോറ് പറഞ്ഞു 1400 ഗ്രാം ആണ്. കരളാണ് ഏറ്റവും ഭാരം കൂടിയ ആന്ത്രാവയവം, 1500 ഗ്രാം ആണ് ഭാരം. ഇനി ഏറ്റവും വലുത്, ഏറ്റവും വലിയ ആന്ത്രാവയവമാണ് കരള്. ഏറ്റവും വലിയ ഗ്രന്ഥിയും ഏത് തന്നെയാണ്? ലിവർ. കരള് തന്നെയാണ്, 1500 ഗ്രാം ആണ്. ത്വക്ക്, ത്വക്കിൻ്റെ മൊത്തം ഭാരം 10.9 കിലോഗ്രാം ആണ്. 10.9 കിലോഗ്രാം ആണ് ത്വക്ക്. വൻകുടൽ എത്ര നീളമുണ്ട്? 1.5 മീറ്റർ ആണ് വൻകുടലിൻ്റെ നീളം. ചെറുകുടലാണെങ്കിൽ 5 മുതൽ 6 മീറ്റർ വരെയാണ് ചെറുകുടലിൻ്റെ നീളം. 5 മുതൽ 6 മീറ്റർ വരെ. തുടയല്ല് ഫീമർ 50 സെൻറ്റിമീറ്റർ ആണ്. PSC എപ്പോഴും ചോദിക്കാറുള്ളതാണ് തുടയല്ല് 50 സെൻറ്റിമീറ്റർ ആണ് തുടയലിൻ്റെ നീളം. അപ്പോൾ ഇത്രയും വാല്യൂസ് എങ്കിലും മിനിമം പഠിച്ചു വെക്കുക. ഇതെപ്പോഴും റിപ്പീറ്റായിട്ട് ചോദിക്കാറുള്ള വാല്യൂസ് ആണേ. ഇനി അടുത്ത ചോദ്യം ഫിസിക്സ് ആണ്. സുരക്ഷാ ഫ്യൂസ് പ്രവർത്തിക്കുന്നത് വൈദ്യുത പ്രവാഹത്തിൻ്റെ എന്ത് ഫലം പ്രയോജനപ്പെടുത്തിയാണ്? സുരക്ഷാ ഫ്യൂസ്, സേഫ്റ്റി ഫ്യൂസ് പ്രവർത്തിക്കുന്നത് വൈദ്യുത പ്രവാഹത്തിൻ്റെ എന്ത് ഫലം പ്രയോജനപ്പെടുത്തിയാണ്? താപഫലം. താപഫലമാണ്. അപ്പൊ ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പോയിന്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. സുരക്ഷാ ഫ്യൂസിൻ്റെ പ്രധാന ഭാഗമായ ലോഹസങ്കരമാണ് ഫ്യൂസ് വയർ. അപ്പോൾ സുരക്ഷാ ഫ്യൂസിൻ്റെ പ്രധാന ഭാഗമായ ലോഹസങ്കരം അലോയിയാണ് ഏത്? ഫ്യൂസ് വയർ. അപ്പോൾ ഈ ഫ്യൂസ് വയറിൽ അടങ്ങിയിരിക്കുന്ന ലോഹങ്ങൾ ഏതെല്ലാമാണ്? ടിന്നും ലെഡും. ടിന്നും ലെഡും ആണ് ഫ്യൂസ് വയറിൽ അടങ്ങിയിരിക്കുന്ന ലോഹങ്ങൾ. ഫ്യൂസ് വയറിൻ്റെ ദ്രവണാങ്കം വളരെ കുറവാണ്. ഇപ്പം ഫ്യൂസ് വയറിൻ്റെ ദ്രവണാങ്കം എന്താണ്? വളരെ കുറവാണ്. വൈദ്യുത പ്രവാഹത്തിൻ്റെ താപഫലം പ്രയോജനപ്പെടുത്തുന്ന ഉപകരണങ്ങളെയാണ് വൈദ്യുത താപന ഉപകരണങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ വൈദ്യുത പ്രവാഹത്തിൻ്റെ എന്ത് ഫലം, താപഫലം പ്രയോജനപ്പെടുത്തുന്ന ഉപകരണങ്ങളാണ് വൈദ്യുത താപ ഉപകരണങ്ങൾ. അപ്പോൾ അതിന് ഒരു എക്സാമ്പിളാണ് ഏത്? സേഫ്റ്റി ഫ്യൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വൈദ്യുത താപ ഉപകരണങ്ങളിൽ വൈദ്യുതോർജ്ജം എന്തോർജ്ജമായിട്ടാണ് മാറുന്നത്? താപോർജ്ജമായിട്ടാണ് മാറുന്നത്. വൈദ്യുത താപന ഉപകരണങ്ങളിൽ വൈദ്യുതോർജ്ജം താപോർജ്ജമായിട്ട് മാറുന്നു. ഇനി ഹീറ്റിംഗ് കോയിൽസ്, ഹീറ്റിംഗ് കോയിൽസിൽ ഉപയോഗിക്കുന്ന ലോഹസങ്കരം നിക്രോമാണ്. നിക്രോമാണ് ഹീറ്റിംഗ് കോയിൽസിൽ ഉപയോഗിക്കുന്ന ലോഹസങ്കരം. അപ്പോൾ ഈ നിക്രോമിൽ അടങ്ങിയിരിക്കുന്ന ലോഹങ്ങൾ ഏതൊക്കെയാണ്? ആ പേരിൽ തന്നെയുണ്ട്. N4 നിക്കൽ, I4 അയൺ, പിന്നെ ക്രോമിയം. അപ്പം നിക്കൽ, അയൺ, ക്രോമിയം എന്നിവയാണ് ഹീറ്റിംഗ് കോയിലിൽ ഉപയോഗിക്കുന്ന, ഹീറ്റിംഗ് കോയിലായിട്ട് ഉപയോഗിക്കുന്ന നിക്രോമിൽ അടങ്ങിയിരിക്കുന്നത്. ഹീറ്റിംഗ് കോയിൽ ഇല്ലാതെ താപം ഉൽപ്പാദിപ്പിക്കുന്ന ഉപകരണങ്ങൾക്ക് ഉദാഹരണം ഏതൊക്കെ? മൈക്രോവേവ് ഓവനും ഇൻഡക്ഷൻ കുക്കറും ഹീറ്റിംഗ് കോയിൽ ഇല്ലാണ്ടാണ് എന്താ താപം ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ഈ മൈക്രോവേവ് ഓവനിൽ താപം ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കുന്നത് മൈക്രോവേവ് ആണ്. മൈക്രോവേവ് ഉപയോഗിച്ചിട്ടാണ് മൈക്രോവേവ് ഓവനിൽ താപം ഉൽപ്പാദിപ്പിക്കുന്നത്. ഇൻഡക്ഷൻ കുക്കറിൽ പ്രത്യേകം എടുത്ത് പഠിക്കാം, എഡി കറണ്ട് ആണ്. അപ്പോൾ ഇൻഡക്ഷൻ കുക്കറിൽ താപം ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കുന്നത് എന്താണ്? എഡി കറണ്ട് ആണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി നമ്മുടെ ഓപ്ഷനിൽ ഉള്ളതാണ് പ്രകാശഫലം. അപ്പോൾ പ്രകാശഫലം വൈദ്യുതോർജ്ജം എന്തോർജ്ജമായിട്ടാണ് മാറുന്നത്? പ്രകാശോർജ്ജമായിട്ടാണ് മാറുന്നത്. അപ്പോൾ അതിന് എക്സാമ്പിൾസ് എന്തൊക്കെയാണ്? ലാമ്പാണ്, ലൈറ്റുകളാണ്. അപ്പോൾ മെയിനായിട്ട് ഫിലമെൻ്റ് ലാമ്പ് ഓർക്കുക. ഫിലമെൻ്റ് ലാമ്പ് സാധാരണ വോൾട്ടേജിൽ ഫിലമെൻ്റ് ലാമ്പുകളിലെ ഫിലമെൻ്റ് ചുട്ടുപഴുത്ത് പ്രകാശം തരുന്നതിനാൽ ഇത്തരം ബൾബുകൾ അറിയപ്പെടുന്നത് ഇൻകാൻഡസെൻ്റ് ലാമ്പ്സ് എന്നാണ്. ഫിലമെൻ്റ് ലാമ്പ് എന്ന് പറഞ്ഞാൽ സാധാരണ ബൾബുണ്ടല്ലോ, മഞ്ഞ വെളിച്ചം തരുന്ന ബൾബ്, അതാണ് ഫിലമെൻ്റ് ലാമ്പ് എന്ന് പറയുന്നത്. അപ്പം സാധാരണ വോൾട്ടേജിൽ ഫിലമെൻ്റ് ലാമ്പുകളുടെ ഫിലമെൻ്റ് ചുട്ടുപഴുത്ത് പ്രകാശം തരുന്നതിനാൽ ഇത്തരം ബൾബുകൾ അറിയപ്പെടുന്ന പേരെന്താണ്? ഇൻകാൻഡസെൻ്റ് ലാമ്പ് എന്നാണ്. ഇൻകാൻഡസെൻ്റ് എന്ന വാക്കിൻ്റെ അർത്ഥം
താപത്താൽ തിളങ്ങുന്നത്, താപത്താൽ തിളങ്ങുന്നത് എന്നാണ് ഇൻകാൻഡസൻ എന്ന വാക്കിൻ്റെ അർത്ഥം. ഇൻകാൻഡസൻ ലാമ്പുകളിൽ ഫിലമെൻ്റായി ഉപയോഗിക്കുന്നത്, പി എസ് സി എപ്പോഴും റിപ്പീറ്റ് ആയിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്, ഇൻകാൻഡസൻ ലാമ്പുകളിൽ ഫിലമെൻ്റായിട്ട് ഉപയോഗിക്കുന്നത് ടങ്സ്റ്റൺ ആണ്. ടങ്സ്റ്റൺ റെപ്രസെൻ്റ് ചെയ്യുന്ന ലെറ്റർ ഏതാ? ഡബ്ല്യു. ഡബ്ല്യു ആണ് ടങ്സ്റ്റൺ റെപ്രസെൻ്റ് ചെയ്യുന്ന ലെറ്റർ. ഇപ്പോൾ ഇൻകാൻഡസൻ ലാമ്പുകളിൽ അലസ വാതകങ്ങൾക്ക് പകരമായി നിറയ്ക്കുന്ന വാതകമാണ് നൈട്രജൻ. അപ്പം നൈട്രജൻ ആണ് ഇൻകാൻഡസൻ ലാമ്പുകളിൽ അലസ വാതകത്തിന് പകരമായിട്ട് നിറയ്ക്കുന്നത്. അത് ചോദിക്കാറുണ്ട്, നൈട്രജൻ ആണ് ഉത്തരം. അപ്പം ഇത്രയും പോയിന്റ്സ് എങ്കിലും അതുമായിട്ട് റിലേറ്റ് ചെയ്ത് പഠിച്ചു വെക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. സമ്പർക്കബലത്തിന് ഉദാഹരണം അല്ലാത്തത് ഏത്? സമ്പർക്കബലത്തിന് ഉദാഹരണം അല്ലാത്തത് ഏത് എന്നാണ് ചോദ്യം. ഉത്തരം ന്യൂക്ലിയർ ബലമാണ്. ഏതാണ്? ന്യൂക്ലിയർ ബലം. അപ്പം ബാക്കി മൂന്ന് ഓപ്ഷൻ, വിസ്കസ് ബലം, പ്രതല ബലം, അതുപോലെ ഘർഷണ ബലം, ഇതെല്ലാം എന്താണ്? സമ്പർക്ക ബലത്തിന് ഉദാഹരണങ്ങളാണ്. ഓരോന്നായിട്ട് നോക്കാം. വിസ്കസ് ബലം. എന്താണ് വിസ്കസ് ബലം? ചലിച്ചുകൊണ്ടിരിക്കുന്ന ദ്രാവക പടലങ്ങൾക്കിടയിൽ അവയുടെ ആപേക്ഷിക ചലനത്തെ തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ പടലങ്ങൾക്ക് സമാന്തരമായി പ്രവർത്തിക്കുന്ന ഘർഷണ ബലമാണ് വിസ്കസ് ബലം. ഫോർ എക്സാമ്പിൾ, പെട്രോള് ഒഴുക്കി വിടുന്നു, വെള്ളം ഒഴുക്കി വിടുന്നു. വെള്ളം പെട്ടെന്ന് ഒഴുകിപ്പോവും, പെട്രോള് പതുക്കെ ഒഴുകിപ്പോകത്തുള്ളൂ. കാരണം എന്താ? പെട്രോള് ഒരു വിസ്കസ് ലിക്വിഡാണ്, അതായത് വിസ്കോസിറ്റി കൂടുതലാണ്, പയ്യെ അത് ഒഴുകി വരത്തുള്ളൂ. അപ്പോൾ വിസ്കസ് ബലത്തിന് കാരണം എന്താണ്? ഘർഷണമാണ്, ഫ്രിക്ഷൻ ആണെന്നുള്ള കാര്യം ഓർക്കുക. വിസ്കോസിറ്റി കൂടിയ ദ്രാവകങ്ങളെ വിസ്കസ് ലിക്വിഡ്സ് അഥവാ വിസ്കസ് ദ്രാവകങ്ങൾ എന്നാണ് പറയുന്നത്. വിസ്കോസിറ്റി കുറഞ്ഞ ദ്രാവകങ്ങളെ മൊബൈൽ ലിക്വിഡ്സ് അഥവാ മൊബൈൽ ദ്രാവകങ്ങൾ എന്ന് പറയുന്നു. അപ്പോൾ ഈ വൈദ്യുത ആഘാതമേക്കുന്ന ആൾക്കാരുടെ ശരീരത്തിൽ പെട്ടെന്ന് ഇങ്ങനെ ചൂട് പിടിപ്പിച്ചു കൊടുക്കും അല്ലേ? അതെന്തിനു വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞാൽ, വൈദ്യുതാഘാതം ഏറ്റുകഴിഞ്ഞാൽ രക്തത്തിൻ്റെ വിസ്കോസിറ്റി കൂടും, അതായത് രക്തം പെട്ടെന്ന് കയറി കട്ട പിടിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചൂട് പിടിപ്പിച്ചു കൊടുക്കും. ചൂടടിക്കുമ്പോൾ എന്താണ് ചെയ്യുന്നത്? ചൂട് കൂടുമ്പോൾ വിസ്കോസിറ്റി കുറയും എന്നാണ് തത്വം. ഓക്കെ, ഇനി രണ്ടാമത്തെ ബലമാണ് പ്രതല ബലം. പ്രതല ബലം, സർഫസ് ടെൻഷൻ. അതെന്താണ്? ജലോപരിതലത്തിലെ കണികകൾ പരസ്പരം ആകർഷിക്കുന്നത് മൂലം ജലോപരിതലം ഒരു പാട പോലെ വലിഞ്ഞു നിൽക്കുന്നതാണ് ഏത്? പ്രതലബലം. നമ്മളിപ്പോൾ ഒരു ബീക്കറിൽ വെള്ളം എടുത്തിട്ട് ഒരു ബ്ലേഡ് ഇട്ടു എന്ന് വിചാരിക്കുക, ബ്ലേഡ് അങ്ങനെ തന്നെ നിൽക്കും. അതിന് കാരണം എന്താ? പ്രതലബലമാണ്. കൂടാതെ ചില പ്രാണികൾക്ക് ജലോപരിതലത്തിലും സഞ്ചരിക്കാൻ കഴിയുന്നതും ദ്രാവക ഉപരിതലത്തിൽ പേപ്പർ ക്ലിപ്പ് പൊങ്ങിക്കിടക്കുന്നതും ഒക്കെ പ്രതലബലത്തിന് ഉദാഹരണങ്ങളാണ്. ചില പ്രാണികൾക്ക് വെള്ളത്തിൻ്റെ മുകളിൽ കൂടെ നടക്കാൻ പറ്റുന്നതും കൂടാതെ ദ്രാവക ഉപരിതലത്തിൽ പേപ്പർ ക്ലിപ്പൊക്കെ പൊങ്ങിക്കിടക്കുന്നില്ലേ, അതൊക്കെ എന്താണ്? അതിൻ്റെ റീസൺ പ്രതലബലം അഥവാ സർഫസ് ടെൻഷനാണ്. ഈ പ്രതലബലത്തിന് കാരണം എന്താണ്? കൊഹിഷൻ ബലമാണ്. അപ്പോൾ എന്താണ് കൊഹിഷൻ ബലം? ഒരേ ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലമാണ് കൊഹസീവ് ഫോഴ്സ്. പി എസ് സി എപ്പോഴും ചോദിക്കാറുള്ള ചോദ്യമാണ്, ഒരേ ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം ഏതാണ്? കൊഹസീവ് ഫോഴ്സ് ആണ്. വ്യത്യസ്ത ഇനം തന്മാത്രകൾ തമ്മിൽ അടിയാണെന്ന് വിചാരിക്കുക, അപ്പോൾ അഡ്ഹസീവ് ഫോഴ്സ്. അപ്പോൾ വ്യത്യസ്ത ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം എന്താണ്? അഡ്ഹസീവ് ഫോഴ്സ് ആണെന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ ഈ കൊഹിഷൻ ബലമാണ് പ്രതല ബലത്തിൻ്റെ കാരണം. ഇനി അടുത്ത ഓപ്ഷൻ ഘർഷണമാണ്, ഫ്രിക്ഷൻ. അപ്പോൾ ഒരു പ്രതലം മറ്റൊരു പ്രതലത്തിലൂടെ ചലിക്കുമ്പോഴോ ചലിക്കാൻ ശ്രമിക്കുമ്പോഴോ അവയുടെ ആപേക്ഷിക ചലനത്തെ എതിർക്കുന്ന തരത്തിൽ അവയ്ക്കിടയിൽ പ്രതലത്തിന് സമാന്തരമായി ഒരു ബലം അനുഭവപ്പെടുന്നു. ഇതാണ് ഘർഷണ ബലം. ഘർഷണ ബലം എന്ന് പറയുമ്പം, ഫോർ എക്സാമ്പിൾ, നമ്മളൊരു സാധനം ഇങ്ങനെ നിരക്കി നോക്കാൻ ശ്രമിക്കുക. നമ്മുടെ സ്മൂത്ത് സർഫസിൽ കൂടെയാണ് ഇപ്പം ഈ ബുക്ക്, ഇപ്പം സ്മൂത്ത് സർഫസ് ആയതുകൊണ്ട് നിരങ്ങി പോകുന്നു. ഇപ്പോൾ റഫ് സർഫസ് ആണെങ്കിലോ നിരങ്ങത്തില്ല. അപ്പോൾ അവിടെ എന്തുണ്ട്? ഘർഷണമുണ്ട്. സ്മൂത്ത് സർഫസിൽ ഘർഷണം കുറവാണ്, റഫ് സർഫസിൽ ഘർഷണം കൂടുതലാണ്. അപ്പോൾ ഈ ഘർഷണം പ്രയോജനപ്പെടുത്തുന്നതാണ് നമ്മൾ ഈ വണ്ടികളുടെയൊക്കെ ടയറുകളിൽ ഇങ്ങനെ ചാലുകളും ഗ്രൂവ്സ് ഒക്കെ വെക്കാറുണ്ട്. അതെന്തിനു വേണ്ടിയിട്ടാണ്? റോഡുമായിട്ടുള്ള ഘർഷണം, അപ്പം റോഡുമായിട്ടുള്ള ഘർഷണം കൂട്ടാൻ വേണ്ടിയിട്ട്, എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അതിൽ എന്ത് വെക്കുന്നത്? ചാലുകളും ഗ്രൂവ്സും വെക്കുന്നത്. പിന്നെ അതുപോലെ അത്ലറ്റുകളുടെയൊക്കെ ഷൂസ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിലും ഇതുപോലെ സ്പൈക്സ് ഉണ്ടായിരിക്കും. അതെന്തിനു വേണ്ടിയിട്ടാണ്? ഇതുപോലെ ഘർഷണമാണ് അവിടുത്തെ റീസൺ. ഓക്കെ, അപ്പം ഘർഷണം കുറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വസ്തുക്കളാണ് ലൂബ്രിക്കൻസ്. ലൂബ്രിക്കൻസ് ആണ് ഘർഷണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വസ്തുക്കൾ. മലയാളം സ്നേഹകങ്ങൾ എന്നാണ് പറയുന്നത്. സ്നേഹകങ്ങളാണ് ലൂബ്രിക്കൻസ്. ഓക്കെ, അപ്പോൾ ഇത്രയും പോയിന്റ്സ് റിലേറ്റഡ് ആയിട്ട് ഓർത്തിരിക്കുക. ഇനി അടുത്ത ചോദ്യം,
താഴെ കൊടുത്തിരിക്കുന്ന വീൽ ഓക്സിജന്റെ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം ഏതാണെന്നാണ്. കെമിസ്ട്രി ആണ്. അപ്പോൾ ഓക്സിജന്റെ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം അറിയുന്നതിന് മുന്നേ ഓക്സിജന്റെ അറ്റോമിക് നമ്പർ എത്രയാണെന്ന് അറിയണം. എത്രയാണ്? 8 ഓക്സിജന്റെ അറ്റോമിക് നമ്പർ. അപ്പോൾ ഓക്സിജനെ സബ്ഷെല്ലിൽ എങ്ങനെ റെപ്രസെൻ്റ് ചെയ്യാം? അപ്പോൾ നിങ്ങൾ കെമിസ്ട്രിയിൽ ഓൾറെഡി പഠിച്ചു വെച്ചിട്ടുണ്ടായിരിക്കണം. നമ്മൾ ഒരു ആറ്റത്തിനെ ഇലക്ട്രോൺസ് ഇരിക്കുന്ന സ്ഥലങ്ങളെ നമുക്ക് ഷെൽസ് ആയിട്ട് ഡിവൈഡ് ചെയ്യാം. ഷെൽസ് എന്ന് പറയുമ്പം KLMN എന്നാണ് ഷെല്ലുകൾ പോകുന്നത്. ഈ ഷെല്ലിൻ്റെ അകത്ത് ഇനിയും ഷെൽസ് ഉണ്ട്. അതിനെയാണ് എന്ത് പറയുന്നത്? സബ്ഷെൽ എന്ന് പറയുന്നത്. അപ്പോൾ കെയുടെ അകത്ത് ഒരു സബ്ഷെല്ലേ ഉള്ളൂ. എല്ലിൻ്റെ അകത്ത് 2 സബ്ഷെല്ലുണ്ട്. എമ്മിൻ്റെ അകത്ത് 3 സബ്ഷെല്ല്, എന്നിൻ്റെ അകത്ത് 4 സബ്ഷെല്ല്, അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ കെയുടെ അകത്ത് ഒരു സബ്ഷെല്ലേ ഉള്ളൂ, അതിൻ്റെ പേരാണ് എസ്. എല്ലിൻ്റെ അകത്ത് 2 സബ്ഷെല്ലുണ്ട്, എസും പിയും. എമ്മിൻ്റെ അകത്ത് 3 സബ്ഷെല്ലുണ്ട്, SPD. എന്നിൻ്റെ അകത്ത് 4 സബ്ഷെല്ലുണ്ട്, SPDF. അപ്പോൾ ഇതിൽ ഇലക്ട്രോൺസ് എത്രണം വീതം ഇരിക്കും എന്ന് ചോദിച്ചാൽ നോട്ട് ചെയ്യുക, കെയുടെ അകത്ത് 2 ഇലക്ട്രോൺ, എല്ലിൻ്റെ അകത്ത് 8 ഇലക്ട്രോൺ, എമ്മിൻ്റെ അകത്ത് 18 ഇലക്ട്രോൺ, എന്നിൻ്റെ അകത്ത് 32 ഇലക്ട്രോൺ. 2, 8, 18, 32. ഇനി സബ്ഷെല്ലായ SPDF ഇതിൻ്റെ അകത്ത് എത്ര ഇലക്ട്രോൺസ് ഇരിക്കും എന്ന് ചോദിച്ചാൽ എസിൻ്റെ അകത്ത് 2 ഇലക്ട്രോൺ, പിയുടെ അകത്ത് 6 ഇലക്ട്രോൺ, ഡിയുടെ അകത്ത് 10 ഇലക്ട്രോൺ, എഫിൻ്റെ അകത്ത് 14 ഇലക്ട്രോൺ. 4 കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഓക്സിജൻ്റെ അറ്റോമിക് നമ്പർ 8. ഓക്കെ, ഓക്സിജൻ്റെ അറ്റോമിക് നമ്പർ എത്രയാണ്? 8. ഇതിൻ്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ, അപ്പോൾ 8 നമുക്ക് കെ ഷെല്ലിലും വയ്ക്കാം, എൽ ഷെല്ലിലും വയ്ക്കാം, എം ഷെല്ലിലും എൻ ഷെല്ലിലും വയ്ക്കാം. എങ്ങനെയൊക്കെ വയ്ക്കാം? കെയിലെ 2 ഇലക്ട്രോൺ അല്ലേ ഇരിക്കത്തുള്ളൂ, അപ്പോൾ കെയിലെ 2 ഇലക്ട്രോൺ വെച്ചു. എല്ലില് ബാക്കി ഓക്സിജൻ്റെ അറ്റോമിക് നമ്പർ 8, അതിൽ 2 ഇലക്ട്രോൺ പോയി, ബാക്കി എത്ര ഇലക്ട്രോൺ ഉണ്ട്? 6 ഇലക്ട്രോൺ ഉണ്ട്. അത് എല്ലി കൊണ്ടുവച്ചു. അപ്പോൾ 2, 6 ഇതിൻ്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എന്ന് പറയുന്നത്. പക്ഷെ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് സബ്ഷെൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ അല്ലേ. സബ്ഷെൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ ആകുമ്പം എസിൻ്റെ അകത്തും പിയുടെ അകത്തും ഒക്കെ എങ്ങനെയാണ് വെക്കുന്നതെന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ കെയുടെ അകത്ത് നമ്മൾ 2 വെച്ചു. കെയുടെ അകത്ത് എത്ര സബ്ഷെല്ലുണ്ട്? 1 സബ്ഷെല്ല്. അതിനെ നമ്മൾ 1s എന്നാണ് റെപ്രസെൻ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ 1s അകത്താണ് നമ്മൾ 2 ഇലക്ട്രോൺ വെച്ചത്. അപ്പോൾ എല്ലിൻ്റെ അകത്ത് 6 ഇലക്ട്രോണാണ്. എല്ലിൻ്റെ അകത്ത് എത്ര സബ്ഷെല്ലുണ്ട്? 2 സബ്ഷെല്ല്, എസും പിയും. ഓക്കെ, അപ്പോൾ ആ 6 ഇലക്ട്രോൺ എസിനകത്തും പിക്കകത്തും നമുക്ക് വയ്ക്കാം. അപ്പോൾ എസിൽ 2 ഇലക്ട്രോൺ അല്ലേ കൊള്ളത്തുള്ളൂ, അപ്പോൾ എല്ലിൽ 2s2. ഇനി എത്ര ഇലക്ട്രോൺ ഉണ്ട് ബാക്കി? അപ്പോൾ നമ്മൾ 4 ഇലക്ട്രോൺ വെച്ച് കഴിഞ്ഞു, ഇനി എത്ര ഇലക്ട്രോൺ ഉണ്ട്? വീണ്ടും 4 ഇലക്ട്രോൺ ഉണ്ട്. അത് പിയിൽ കൊണ്ടുവയ്ക്കും, 2p4. അപ്പോൾ 1s2, 2s2, 2p4 ആണ് ഓക്സിജൻ്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ. ഇങ്ങനെ പറഞ്ഞ് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലായി എന്നെനിക്ക് അറിയാൻ വയ്യ. മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, ഞാൻ അതൊരു ക്ലാസ്സായിട്ട് തന്നെ, ഒരു ചെറിയൊരു ക്ലാസ്സായിട്ട് തന്നെ എടുത്തുതരാം. എളുപ്പമാണ്, ഒരു ക്ലാസ്സായിട്ട് തന്നെ ഞാൻ എടുത്തുതരാം. പറഞ്ഞ കൺസെപ്റ്റ് മനസ്സിലായെങ്കിൽ ഓക്കെ, നല്ലാത്തവർ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിൽ പിന്നെ റിലേറ്റഡ് ആയിട്ട് പറയാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ പറഞ്ഞ ഷെല്ല് KLMN എന്നാണ് റെപ്രസെൻ്റ് ചെയ്യുന്നത്. കെ 1 ഷെല്ല്, എല്ല് 2 ഷെല്ല്, എം 3 ഷെല്ല്, എന്ന് 4 ഷെല്ല്. സബ്ഷെൽ എന്ന് പറയുമ്പം SPDF എന്നാണ് പോകുന്നത്. എസ് സബ്ഷെല്ലിൻ്റെ ഷേപ്പ് ഓർക്കുക, ഗോളാകൃതിയാണ്. പി സബ്ഷെല്ലിൻ്റെ ഷേപ്പ് ഡംബൽ ആകൃതിയാണ്. ഡിയുടെയും എഫിൻ്റെയും ഡെഫിനറ്റ് ആയിട്ടുള്ള ഷേപ്പ് ഇല്ല, സങ്കീർണമാണ്. അത് PSC ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം എസിൻ്റെ ഷേപ്പ് ഗോളാകൃതി, പി സബ്ഷെല്ലിൻ്റെ ഷേപ്പ് എന്താ? ഡംബൽ ഷേപ്പ്. ഡിയുടെയും എഫിൻ്റെയും സങ്കീർണ ആകൃതിയാണ്, അതായത് ഡെഫിനറ്റ് ആയിട്ട് ഷേപ്പ് ഇല്ല. അഡ്ജസ്റ്റ് ഓർക്കുക, ക്ലാസ് വേണമെന്നുള്ളവർ താഴെ കമൻറ്റ് ചെയ്യാം, ഞാൻ ക്ലാസ് എടുത്തു തരാം. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഓസോൺ പാളി കാണപ്പെടുന്നത് താഴെ പറയുന്നവയിൽ ഏത് പാളിയിലാണ്? ഓസോൺ പാളി കാണപ്പെടുന്നത് താഴെ പറയുന്നവയിൽ ഏത് പാളിയിലാണ്? സ്ട്രാറ്റോസ്ഫിയറിലാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഈ പാളികളെ പറ്റി ഞാൻ ഓൾറെഡി ക്ലാസ്സും എടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ക്വസ്റ്റ്യൻ ഡിസ്കഷനിൽ ക്വസ്റ്റ്യൻ നമ്പർ 6 അയണോസ്ഫിയർ ഏത് പാളിയിലാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ എല്ലാ പാളിയും ഒന്ന് ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് 1 വീഡിയോയിലാണ് ഐക്കാട്ടി കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ പോയി ഒന്ന് കാണണം. അപ്പോൾ ഞാൻ ഓസോൺ പാളിയുമായിട്ട് റിലേറ്റ് ചെയ്ത് 2-3 പോയിൻറ്റ്സ് എക്സ്ട്രാ പറയാം. എന്താണ് മോൺട്രിയൽ പ്രോട്ടോക്കോൾ? മോൺട്രിയൽ പ്രോട്ടോക്കോൾ എന്ന് പറഞ്ഞാൽ
ഓസോൺ ശോഷണത്തിന് കാരണമാകുന്ന നിരവധി ഉൽപ്പന്നങ്ങളെ ഘട്ടം ഘട്ടമായി നിരോധിക്കാനുള്ള അന്താരാഷ്ട്ര ഉടമ്പടിയാണ് മോൺട്രിയൽ പ്രോട്ടോകോൾ. അപ്പം ഓസോൺ ശോഷണത്തിന് കാരണമാകുന്ന നിരവധി ഉൽപ്പന്നങ്ങളെ ഘട്ടം ഘട്ടമായി നിരോധിക്കാനുള്ള അന്താരാഷ്ട്ര ഉടമ്പടിയാണ് മോൺട്രിയൽ പ്രോട്ടോകോൾ എന്നാണ് ഒപ്പുവെച്ചത്. 1987 ഓസ്ട്രിയയുടെ ക്യാപിറ്റലായ വിയനയിൽ വെച്ചിട്ടാണ് ഈ ഉടമ്പടിയിൽ ഒപ്പുവെച്ചത്. മോൺട്രിയൽ ഉടമ്പടി നടപ്പിലാക്കിയതിലൂടെ ഓസോൺ പാളിയുടെ ശോഷണം കുറയുന്നതായി തെളിഞ്ഞ പ്രദേശം അന്റാർട്ടിക്കിന് മുകളിലാണ് ഓസോൺ ശോഷണം കുറയുന്നതായിട്ട് കണ്ടെത്തിയത്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ശരീരവേദന കുറയ്ക്കുന്നതിന് ഉപയോഗിക്കുന്ന ഔഷധ വിഭാഗം ഏത്? അനാൽജെസിക്കുകളാണ് ശരീരവേദന കുറയ്ക്കുന്നതിന് ഉപയോഗിക്കുന്ന ഔഷധ വിഭാഗം. അനാൽജെസിക്സ്, ശരീരവേദന കുറയ്ക്കുന്ന അനാൽജെസിക്സ്. ബാക്കി ഓപ്ഷൻ അന്റാസിഡ്. എന്താണ് അന്റാസിഡ്? അസിഡിറ്റി കുറയ്ക്കുന്ന ഔഷധങ്ങളാണ് അന്റാസിഡ്. അസിഡിറ്റി കുറയ്ക്കുന്ന ഔഷധങ്ങളാണ് അന്റാസിഡ്. ആൻറ്റിസെപ്റ്റിക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ശരീരകോശങ്ങൾക്ക് കേടുണ്ടാകാതെ സൂക്ഷ്മാണുക്കളെ നിയന്ത്രിക്കുന്ന ഔഷധങ്ങൾ. അപ്പോൾ ശരീരകോശങ്ങൾക്ക് കേടുണ്ടാകാതെ സൂക്ഷ്മാണുക്കളെ നിയന്ത്രിക്കുന്ന ഔഷധങ്ങളാണ് ആൻറ്റിസെപ്റ്റിക്. ആൻറ്റിപയററ്റിക്സ് എന്ന് പറയുമ്പം എന്താണ്? അതാണ് പി എസ് എപ്പോഴും ചോദിക്കാറുള്ളത്. ആൻറ്റിപയററ്റിക്സ് ശരീര താപനില കുറയ്ക്കുന്ന ഔഷധങ്ങളാണ് ആൻറ്റിപയററ്റിക്സ്. ആൻറ്റിബയോട്ടിക്സ് എന്താണ്? രോഗകാരികളായ സൂക്ഷ്മാണുക്കളെ നശിപ്പിക്കുന്നതിനും അവയുടെ വളർച്ച തടയുന്നതിനുമായി ഉപയോഗിക്കുന്ന ഔഷധങ്ങളാണ് ആൻറ്റിബയോട്ടിക്സ്. ഇനി ഡിസിൻഫെക്റ്റൻറ്റ് എന്താണ്? സൂക്ഷ്മ രോഗകാരികളെ നശിപ്പിക്കുവാൻ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് ഡിസിൻഫെക്റ്റൻറ്റ്. സൂക്ഷ്മ രോഗകാരികളെ നശിപ്പിക്കുവാൻ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് ഡിസിൻഫെക്റ്റൻറ്റ്. ആൻറ്റിവെനം. ആൻറ്റിവെനം എന്ന് പറഞ്ഞാൽ പാമ്പിൻ വിഷത്തിനെതിരെ ഉപയോഗിക്കുന്ന ഔഷധമാണ് ആൻറ്റിവെനം. അപ്പോൾ പാമ്പിൻ വിഷത്തിനെതിരെ ഉപയോഗിക്കുന്ന ഔഷധം ഏതാണ്? ആൻറ്റിവെനം ആണ്. ട്രാൻക്യുലൈസർ, പി എസ് സി ചോദിക്കാനുള്ള ചോദ്യമാണ്. ട്രാൻക്യുലൈസർ എന്താണ്? ആൻറ്റി ഡിപ്രഷൻ ഔഷധങ്ങളായി ഉപയോഗിക്കുന്നതാണ് ട്രാൻക്യുലൈസർ. ആൻറ്റി ഡിപ്രഷൻ ഔഷധങ്ങളായിട്ട് ഉപയോഗിക്കുന്നതാണ് ട്രാൻക്യുലൈസർ. ആൻറ്റി ഹിസ്റ്റാമിൻ എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്? അലർജിക്കെതിരായി ഉപയോഗിക്കുന്ന ഔഷധങ്ങളാണ് ആൻറ്റി ഹിസ്റ്റാമിൻ. അലർജിക്കെതിരായി ഉപയോഗിക്കുന്നു. ആൻറ്റി ഹെൽമിന്ത് എന്താണ്? വിരയിളക്കാനുള്ള ഔഷധമായി ഉപയോഗിക്കുന്നതാണ് ആൻറ്റി ഹെൽമിന്ത്. അപ്പോൾ ഓപ്ഷൻ ഇല്ലാത്തത് ഡിസിൻഫെക്റ്റൻറ്റ് എന്താണ്? സൂക്ഷ്മ രോഗകാരികളെ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന രാസവസ്തു. ആൻറ്റിവെനം പാമ്പിൻ വിഷത്തിനെതിരെ ഉപയോഗിക്കുന്ന ഔഷധം. ട്രാൻക്യുലൈസർ എന്താണ്? ആൻറ്റി ഡിപ്രഷൻ ഔഷധങ്ങളായിട്ട് ഉപയോഗിക്കുന്നു. ആൻറ്റി ഹിസ്റ്റാമിൻ അലർജിക്കെതിരായിട്ട് ഉപയോഗിക്കുന്ന ഔഷധമാണ്. ആൻറ്റി ഹെൽമിന്ത് വിരയിളക്കാനുള്ള ഔഷധമായിട്ട് ഉപയോഗിക്കുന്നു. മൂത്രത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ഔഷധമാണ് ബെനഡിക്റ്റ് ലൈൻ. എപ്പോഴും ചോദിക്കാനുള്ള ചോദ്യമാണ്. മൂത്രത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ഔഷധം ഏതാണ്? ബെനഡിക്റ്റ് ലൈനിയാണ്. വാഷിംഗ് സോപ്പുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ആൽക്കലി ഏത്? വാഷിംഗ് സോപ്പാണെങ്കിൽ കാസ്റ്റിക് സോഡയാണ്. സോഡിയം ഹൈഡ്രോക്സൈഡ്, സോഡിയം ഹൈഡ്രോക്സൈഡ് ആണ് കാസ്റ്റിക് സോഡ എന്നറിയപ്പെടുന്നത്. വാഷിംഗ് സോപ്പുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ആൽക്കലിയാണ്. ഇനി ടോയ്ലറ്റ് സോപ്പുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ആൽക്കലി ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാസ്റ്റിക് പൊട്ടാഷ് ആണ്. അതായത് പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് ആണ്, പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ്. അപ്പോൾ ഇന്ന് പറഞ്ഞ ഇത്രയും ചോദ്യങ്ങളും റിലേറ്റഡ് ഫാക്ട്സും എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. ഉടൻ തന്നെ അടുത്ത പാർട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ റിവിഷന് പറ്റിയ ആപ്പ് പി എസ് സി ചലഞ്ചർ എല്ലാവരും ഒന്ന് പോയി ചെക്ക് ചെയ്യുക, ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ വീണ്ടും കാണാം. താങ്ക് യു.